Friends, welcome back to Adithambi channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് പടമൊന്നുമല്ല, നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഒരു സാധനമാണ്. എൻ്റെ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ സാധനമുണ്ട്. സാധനം നമ്മൾ എന്തൊക്കെ കമൻറ്റൊക്കെ ഓൺ ആക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ പറയാൻ ചിലർക്ക് അറിയില്ല, ചിലർക്ക് അറിയാം. അത് പിന്നെ തമിഴിൽ ഇങ്ങനെ ഫസ്റ്റ് പടങ്ങളൊക്കെ ആണ്. ചിലരുടെയൊക്കെ നമ്മൾ പിടിക്കുമ്പോൾ വേറെ പടങ്ങളൊക്കെ അത് നിങ്ങൾക്ക് പറഞ്ഞ എന്താണ് വീഡിയോയ്ക്ക് കിടക്കാൻ. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് കമൻറ്റ് ഓണാക്കാൻ ഫസ്റ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് പ്ലേ സ്റ്റോറിൽ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് അടിക്കണം. അപ്പം അങ്ങനെ അടിച്ചിട്ട് ഇത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിക്കുന്നതാണ്. ഈ സാധനമാണ്, പ്രൊഫൈലുണ്ട്, ആ സാധനമാണ്. അപ്പം നമ്മളത് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ നെക്കി അത് കയറ്റിയതാണ്. അപ്പോൾ ഓപ്പൺ നെക്കിത് ഇങ്ങനെയാണ് വന്നത്. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ഓണാക്കുന്നതാണ്. ഫസ്റ്റ് തന്നെ അവിടെ പെൻസിൽ പോലത്തെ ഇങ്ങനെ റബ്ബർ മുകളിലുണ്ടാവും. അതുമ്പോൾ നെക്കുമ്പോൾ അത് അവിടെ മുകളിൽ തന്നെ ബേസ് ഇൻഫോം അതിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു സാധനം ഉണ്ടാവും. അപ്പോൾ അവിടെ കൂടി ബ്ലൂ 3 കിടക്കുന്നുണ്ടോ, ബ്ലൂ 3. അപ്പം ഇപ്പം നിങ്ങളുടെ കയ്യിൽ ഓഫ് ആയിരിക്കും. ഞങ്ങളിപ്പം ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓണാക്കാനും ബ്ലൂ കളറാക്കാം. എന്നിട്ട് സേവ് ഉണ്ട്, മുകളിൽ സേവ്, അത് നിൽക്കാം. അപ്പോൾ സേവ് ആയിട്ട് ഇപ്പം നിങ്ങൾ ഇങ്ങനെ ക്ലിയർ ചെയ്തിട്ട് ഓണാക്കാം യൂട്യൂബ്. അപ്പം ആവും, അത് കമൻറ്റ് ഓണായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ് നോക്കൂ, നിങ്ങളുടെ ഫോണിൽ ഒരു വീഡിയോ അപ്ലോഡ് ആക്കാം. നിങ്ങൾ ചെയ്ത വീഡിയോ അപ്ലോഡ് ആക്കാം. എന്നിട്ട് ഞങ്ങൾ ഇപ്പം ഒരെണ്ണം അപ്ലോഡ് ആയിക്കുന്നുണ്ട്. അത് ഇതേ ഒരു നമ്മൾ പടം അപ്ലോഡ് ചെയ്യിക്കുന്നത് ആ സാധനം നിൽക്കുമ്പോൾ ഇത് വരട്ടെ. ഇത് റേഞ്ചിലാണ് വരാണെങ്കിൽ കുറച്ചുകൂടി സമയം പിടിക്കും. അല്ലെങ്കിൽ ഞാൻ വേറെ കാണിച്ചു തരാം. ഇത് നിൽക്കാം. നേരത്തെ നമ്മൾ നിൽക്കില്ലേ കമൻറ്റ് ഉണക്കുക ആ സാധനം, അതുമ്പോൾ നിൽക്കാം. കമൻറ്റ് ഉണങ്ങുന്ന സാധനം നിൽക്കുമ്പോൾ അവിടെ വീണ്ടും അവിടെ പെൻസിലിൻ്റെ പോലത്തെ മുകളിലുണ്ട്, താരില്ല, അത് നിൽക്കുക. അപ്പോൾ നമുക്ക് ഏത് പടം ഇടേണ്ടതെന്ന് തമിഴിൽ ഏത് പടം നമ്മൾ പടം എടുത്ത് വയ്ക്കണത് തമിഴിൽ ഇടുന്നത് എന്തൊരു മേക്ക് ചെയ്യുന്ന ആ സാധനം ഇടാം. അപ്പോൾ അവിടെ അടിയിൽ തന്നെ ഒരു ബ്ലാക്ക് സാധനത്തിൽ അവിടെ ഉണ്ടാവും, ബ്ലാക്ക് ചേഞ്ച്. അതും നിൽക്കുമ്പോൾ ഇങ്ങനെ ഏത് പടം വേണമെങ്കിൽ ഇടാം, ഏതെങ്കിലും ഒരു പടം ഇടാം. അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ എടുത്തിട്ടുണ്ട്, പക്ഷെ ഞാൻ മുമ്പ് എടുത്തതാണ്. നിങ്ങൾ സെർച്ച് നെക്കിയിട്ട് അവിടെ ഉണ്ടാവും. അത് നെക്കിയാൽ മതി, നിങ്ങൾ എടുത്ത ഫോട്ടോ അവിടെ ഉണ്ടാവും. അപ്പോൾ അത് നിൽക്കുമ്പോൾ ഇവിടെ പടം വരും. എന്നിട്ട് സെലക്ട് നിൽക്കാം മുകളിൽ. എന്നിട്ട് നമ്മൾക്ക് നിങ്ങളുടെ അടിയിൽ തന്നെ ഞങ്ങൾ ഒക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അടിയിൽ തന്നെ എഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊക്കെ ഇതാ ഇവിടെ മുകളിൽ കുഞ്ഞത് അതൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ് അത്രേ ഉള്ളൂ. അങ്ങനെ മതി, അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾ അവിടെ എഴുതിയാൽ മതി, പിന്നെ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞ് നിങ്ങൾ യൂട്യൂബ് എടുത്ത് നോക്കിയാൽ മതി. ഇപ്പം നമ്മൾ കയറുമ്പോൾ എനിക്ക് കാണാൻ പറ്റില്ല, ഇങ്ങനെ കയറി കഴിയുമ്പോൾ നമ്മൾ എടുത്ത തമിഴിലേ അത് ഇവിടെ ഉണ്ടാവും. അപ്പം അതും എടുത്തു നോക്കുമ്പോൾ നമ്മൾ ചെയ്തതൊക്കെ അങ്ങനെ കാണും. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അത് ചെയ്തത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.